ഹലോ ഫ്രാൻസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാനിപ്പോൾ ഉള്ളത് ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മൾ ബാംഗ്ലൂരിലേക്കാണ് പോണത്. എങ്ങനെ അറിയോ? ഡബിൾ ഡെക്കർ ട്രെയിനിൽ. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആവും. എല്ലാവർക്കും വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മളെ ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. രാവിലെ 6:25 ആയിട്ടുള്ളൂ. നമ്മുടെ ട്രെയിന് 7:25-നാണ്. അപ്പോൾ ഇനി 1 മണിക്കൂറോളം ഉണ്ട്. ട്രെയിൻ വന്നിട്ടില്ല. രാവിലെ ഇവിടെ രക്ഷ ചെയ്യാത്ത തിരക്കാൻ മക്കളെ, അങ്ങനെ ആൾക്കാരവിടെ. അതായത് ഇവിടെ ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ചെന്നൈ സെൻട്രലിൻ്റെ കറക്റ്റ് പേരെന്താ അറിയോ? പുറച്ചി തലൈവർ ഡോക്ടർ MG രാമചന്ദ്രൻ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. എന്തു അല്പല്ലേ. അതായത് നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും വലിപ്പം കൂടിയ പേരുള്ള റെയിൽവേ സ്റ്റേഷനാണ് നമ്മൾ ഈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഈ MGൻ്റെ ഒരു എക്സ്പ്ലനേഷൻ പാടി ഉണ്ടെങ്കിൽ ആലോചിച്ച് നോക്കി പേരിൻ്റെ വലുപ്പം. ഇപ്പം തന്നെ കണ്ടില്ല, പുറച്ചി തലൈവർ ഡോക്ടർ MG രാമചന്ദ്രൻ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. എന്ത് വലുപ്പം. അയ്യോ, നമ്മളെ ട്രെയിനിൻ്റെ ടൈം പറഞ്ഞാൽ 7:25-നാണ്. അപ്പോൾ ട്രെയിൻ അവിടെ എത്തിയിട്ടില്ല. 7ാമത്തെ പ്ലാറ്റ്ഫോമിലാണ്. ബാംഗ്ലൂർ KSRലാണ്, SBC അവിടെയാണ് നമ്മൾ ബാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ അവിടെ എത്തുന്നത് ഉച്ചയ്ക്ക് ഒരു 1:15 ആ ടൈമാവും ബാംഗ്ലൂർ എത്തണമെങ്കിൽ. അപ്പോൾ ഒരു 5-5.5 മണിക്കൂറിൻ്റെ റണ്ണിങ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ട്രെയിനിൽ അങ്ങോട്ട് പോയേക്കാം. ഇവിടെ നല്ല ചൂടാട്ടാ. രാവിലെ 7:30 മണിയായിട്ടുള്ളൂ. ഇവിടുത്തെ ചൂട് എത്ര ആയിരുന്നു? 29 ഡിഗ്രി സെൽഷ്യസ് ചൂടപ്പം തന്നെ. വെറുതെ നിന്ന് വയർക്കും. അപ്പോൾ കുറച്ച് കഴിഞ്ഞ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, അടിപൊളിയാവും. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഡബിൾ ഡെക്കറിൽ കയറുന്നത്. നമ്മളവിടെ നിന്നൊന്നും ഡബിൾ ഡെക്കർ പോകണില്ല. ഞാൻ ഗോവയിൽ നിന്ന് കണ്ടിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഗോവയിൽ പോയപ്പോൾ അവിടെ കിടക്കുന്ന കണ്ടിരുന്നു. അപ്പോഴാണ് നോക്കിയത്. അപ്പോൾ ഇവിടുന്ന് ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂർക്കാണ് ഈ റൂട്ട് വരുന്നത്. ഈ ചെന്നൈ റെയിൽവേ സ്റ്റേഷന് 17 ട്രാക്കും 17 പ്ലാറ്റ്ഫോമും ഉണ്ട്. അപ്പോൾ എന്ത് വലുപ്പമുള്ള റെയിൽവേ സ്റ്റേഷൻ ആയിരിക്കില്ല. അതായത് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ബിസി ആയിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്. തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനാണ് നമ്മളെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. അതായത് നമ്മൾ രാവിലെ 5 മണിക്ക് 6 മണിക്ക് വന്നാൽ തന്നെ അറിയാം, ആളുകളുടെ കൂമ്പാനാണ് ഇവിടെ. അപ്പോൾ നമ്മളെ ട്രെയിൻ വരാനായിക്കണേ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളെ ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. ട്രെയിൻ 7 മണിയായപ്പോൾ ട്രെയിൻ വരുന്നത്. 7:25 പോകുന്ന ട്രെയിനാണ്. അപ്പോൾ ഇതാണ് മക്കളെ നമ്മളെ ഡബിൾ ഡെക്കർ. ഹൈറ്റ് നോക്കി, ബാക്കിലേക്ക് നോക്കി ഹൈറ്റ്. ഇത് എൻജിൻ സൈഡാണ്. ബാക്കിലേക്ക് നോക്കിയ ഡബിൾ ഡെക്കർ. എങ്ങാണ്ട് അടിയിലും അതിന് മേലും കണ്ടില്ലേ, അതാണ് ഡബിൾ ഡെക്കർ. ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആവും. AC ആണ്, മൊത്തം AC ആണ്. AC ചെയർ ക്യാബാണ്. അതായത് സ്ലീപ്പറും കാര്യങ്ങളൊന്നും ഇല്ല. ഇവിടെ വലിയൊരു മിററുണ്ട് കേട്ടോ. പിന്നെ വാഷിംഗ് ഉണ്ട്. ബാത്റൂം കാണിച്ചാ നോർമൽ ബാത്റൂമാണ്. ഇന്ത്യൻ ക്ലോസറ്റൊക്കെയാണ്. വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് കയറട്ടോ. ഇതാണ് നമ്മളെ AC ഡബിൾ ഡെക്കർ. സെറ്റപ്പ് അല്ലേ? മേലേക്കും സീറ്റ് ഉണ്ട്, താഴത്തേക്കും ഉണ്ട്. അപ്പോൾ ഇത് അടിയത്തെ ഡെക്കിലാട്ടോ ഇരിക്കണത്. നമ്മൾ ഈ ഇതാ പ്ലാറ്റ്ഫോമിൻ്റെ ഒപ്പമാണ് ഈ അടിയത്തെ ഡെക്ക് വരുന്നത്. താന്നിരുന്ന് പോണ പോലെ ഇതിലെ എക്സ്പീരിയൻസ്. ഇതിന് മേലേക്ക് നമുക്ക് പോയേക്കാം. നമ്മളെ സീറ്റ് ഏതാന്ന് നോക്കിയിട്ട് ചെയ്യാം. കണ്ടോ, പ്ലാറ്റ്ഫോം ആൾക്കാർ നടക്കാണ്ടില്ലേ? പ്ലാറ്റ്ഫോമും ഈ അടിയത്തെ ഡെക്കും ഒരേ ഇതിലാണ്. ഇതിൽ പോകാൻ തന്നെ ഒരുമാതിരി ഫീലാവും. എന്തായാലും അങ്ങോട്ട് പോയേക്കാം. അപ്പം മേലത്തെ ഡെക്ക് വന്നിട്ടുണ്ട് നമ്മൾ കേട്ടോ. നേരെ നോക്കി, ഇതാണ് മേലത്തെ ഡെക്ക്. ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം. അടിപൊളി വ്യൂ ആണ്. നല്ല ഹൈറ്റിൽ നമ്മൾ ഇരിക്കണത് കണ്ടോ. നേരത്തെ നമ്മൾ താഴത്താണെങ്കിൽ ഇപ്പോൾ കുറച്ച് ഹൈറ്റിലെത്തില്ലേ. ഇവിടെ ആൾ കുറവാണ് കേട്ടോ. ഇതിലൊന്നും ആൾ തിരിയുക. പക്ഷെ നമ്മളിത് താഴത്താവാനാണ് സാധ്യത. എല്ലിന്ന് കാണുന്നത് ലോ ബർത്ത് ആയിരിക്കും. അങ്ങനെ നമ്മളെ ഡബിൾ ഡെക്കർ സെറ്റപ്പ് അല്ലേ? സൂപ്പർ അല്ലേ? നമ്മൾ ഡബിൾ ഡെക്കർ ബസ്സല്ല കണ്ടിട്ടുള്ളൂ. ഡബിൾ ഡെക്കർ ട്രെയിന് ഞാൻ ആദ്യമായിട്ടാണ് മക്കളെ കാണുന്നത്. ആദ്യമായിട്ട് യാത്ര ചെയ്യാൻ പോണത്. അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നെ ഫുൾ AC ആണ്. AC ചെയറാണ്. ഇതിൽ സ്ലീപ്പറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ചെയറാണ്. ഇവിടുന്ന് ബാംഗ്ലൂർ വരെ നമ്മൾ ഈ ട്രെയിലാണ്. അപ്പോൾ കണ്ടില്ല ഇവിടെ MGR സെൻട്രൽ
MGR Chennai Central, KSR Bangalore, AC double decker express. അപ്പോൾ നമുക്ക് കിട്ടിയ സീറ്റേ മേലും ഇല്ല താഴത്തും അല്ല, മിഡിലാണ്. നമ്മൾ നോർമൽ ട്രെയിനിൽ പോലെ ആ ഒരു ഹൈറ്റിലാണ് കിട്ടിയുള്ളത്. ഈ നടുവിൽ ചെറിയൊരു ഭാഗം മിഡിലിൽ വരുന്നുണ്ട്. ആ മിഡിലാണ് നമുക്ക് കിട്ടിയത്. പക്ഷെ മേലൊക്കെ പോയിരിക്കാം, നമുക്ക് കുറച്ച് കഴിഞ്ഞ് പോവാം. ആളുകൾ കുറവാണ്, സീറ്റ് കുറേ കാലിയായി കിടക്കുന്നുണ്ട്. അപ്പോൾ സീറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പോവാം. ഓക്കെ, അപ്പം മേലത്തെ ഡെക്കിക്ക് വന്നിട്ടോ. ഇവിടുത്തെ പുറത്തൊക്കെ വ്യൂ നോക്കി, ആ ട്രെയിനിൻ്റെ ഹൈറ്റും നമ്മൾ ഇരിക്കുന്ന ഹൈറ്റിൻ്റെ ഇത് നോക്കി ഡിഫറൻസ് മനസ്സിലാവാം. ലൈറ്റില്ലേ, മേലെ ഇരിക്കണ ഒരു വൈബ്, അടിപൊളി വൈബാണ്. പിന്നെ ഡോറൊക്കെ സ്ലൈഡിങ് ഡോറാട്ടോ. നിങ്ങൾ തള്ളി പുഷും അങ്ങനത്തെ അല്ല, പുഷും ഫുള്ളല്ല, സ്ലൈഡിങ് ആണ് സംഭവം. ഒരു വെറൈറ്റി സംഭവമാണ്, വെറൈറ്റി ട്രെയിനാണ്. നോർമൽ ട്രെയിനിനെക്കാട്ടും കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ട്രെയിൻ 7:25 കറക്റ്റ് ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ എടുക്കും. പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ സോഫയാണ്, സോഫ കുഷ്യനാട്ടോ. അതുകൊണ്ട് ഇരിക്കാനൊക്കെ നല്ല സുഖമാണ്. നമ്മൾ താഴത്ത് വന്നിട്ടുണ്ടാവും, മറ്റേ ലോവർ ഡെക്കിൽ വന്നിട്ടുണ്ട്. അവിടെ സൂപ്പർ, മേലും ലോവറത്തെ സൂപ്പർ. മറ്റേ മിഡിൽ പറഞ്ഞാൽ നമ്മൾ സാധാരണ ട്രെയിനിൽ പോലെ അതേ ഫീലിംഗാണ്. അതായത് കുറച്ച് സീറ്റുള്ള ആ ഭാഗത്ത്. ഈ ലോവറും പിന്നെ അപ്പറിലാണ് സീറ്റ് കൂടുതൽ. ഇവിടെ നേരെ നോക്കി, എൻ്റെ കയ്യിൻ്റെ നേരെ പ്ലാറ്റ്ഫോം വരുന്നത്. അത് സൂപ്പർ അല്ലേ? അപ്പോൾ എന്തായാലും ട്രെയിന് വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ട്രെയിനിൻ്റെ പുറത്ത് വീശലൊക്കെ കാണാം. ട്രെയിൻ പോകണില്ലേ, നമ്മൾ നിലത്ത് വെച്ച് ഫോട്ടോ എടുക്കണം, അത് വീഡിയോ എടുക്കണം, അതിനൊക്കെ തോന്നുക ഈ ലോവർ ഡെക്കിലായതുകൊണ്ട്. എന്തായാലും സൂപ്പറായിട്ട് ഡെക്ക് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു. ഈ ഗ്ലാസ് ഒരു ക്ലിയർ ഇല്ല, ചെളി പിടിച്ച് കണ്ട വിഷ്വൽസ് ക്ലിയർ ഇല്ല. നമുക്ക് മാറിയിരിക്കാം, അപ്പുറത്തെ സീറ്റിൽ ഇരിക്കാം. ഇവിടെ കുറേ സീറ്റ് ഒഴിവുണ്ട്, അതുകൊണ്ട് ഏതിലും ഇരിക്കാം, മേലെ മിഡിയിൽ എല്ലായിടത്തും ഇരിക്കാം. ഇതും കണക്കാ അതേപോലെ തന്നെ. ടിക്കറ്റിൻ്റെ കോസ്റ്റ് പറഞ്ഞാൽ ഒരാൾക്ക് 571 ഏകദേശം എമൗണ്ട് വരുള്ളൂ. അതായത് ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂർക്ക് ഒരു 5-5.5 മണിക്കൂറിൻ്റെ റണ്ണിങ് ഉള്ളൂ. ഇവിടുന്ന് 7:25 എടുത്താൽ ഉച്ചയ്ക്ക് 1:25 ആകുമ്പോൾ ബാംഗ്ലൂർ എത്തും. അതിനാണ് 571 രൂപ AC ചെയർ. AC ചെയർ മാത്രമുള്ള ഇതിൽ CC ലോഡൊക്കെ ഇരിക്കുന്ന വ്യൂ ആണത്. ആ ട്രെയിൻ കണ്ടില്ല, നമ്മൾ കുറച്ച് ഹൈറ്റിലല്ല ട്രെയിന്. പിന്നെ അതൊക്കെ ചെന്നൈയിലെ ബിൽഡിങ് കാര്യങ്ങളൊക്കെയാണ്, അമ്പരച്ചുംബികളായ ബിൽഡിങ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ നമ്മളെ ഈ ട്രെയിനില്ലേ, ഇതെല്ലായിടത്തും നിർത്തൂല, പ്രധാനപ്പെട്ട സ്റ്റേഷനിൽ മാത്രമേ സ്റ്റോപ്പുള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്താനുള്ള സാധ്യത കൂടുതല. എല്ലാ ലോക്കൽ സ്റ്റേഷനിലും നിർത്തൂല. നമ്മൾ കുറേ സ്റ്റേഷനിൽ പോയി അവിടെ ഒന്നും നിർത്തിയില്ല. ഇനി ഇവിടുന്ന് കുറേ കിലോമീറ്റേഴ്സ് ഓടിയതിനു ശേഷം മാത്രമേ നമ്മളെ ട്രെയിൻ നിർത്തുള്ളൂ. ഇന്ത്യയിൽ ഫസ്റ്റ് ഡബിൾ ഡെക്കർ സ്റ്റാർട്ട് ചെയ്തത് ഔറ ധൻബാദ് ആ റൂട്ടിലാണ്. കോഫി അറിയുന്നുണ്ട്, അങ്ങനെ ട്രെയിൻ 1 മണിക്കൂറിന് ശേഷം, അതായത് 7:25 ട്രെയിൻ എടുത്തത്. ഇപ്പോൾ 8:30 1 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അടുത്ത സ്റ്റോപ്പ് ഉണ്ടായത്. അതുവരെ സ്റ്റോപ്പില്ലാതെ റണ്ണിങ് ആയിരുന്നു. അതായത് പ്രധാനപ്പെട്ട സ്റ്റേഷനിൽ മാത്രം സ്റ്റോപ്പുള്ളൂ. ഇവിടെ നിന്ന് ഇപ്പോഴും ആൾക്കാർ വന്നിട്ട് കേട്ടോ. ഇവിടുന്ന് ആരെങ്കിലും കയറാവോ? ഇവിടെയൊക്കെ കാലിയാണ്. മേലത്തെ ഡെക്കിലൊക്കെ ഫുള്ളാണ്, പിന്നെ അപ്പുറത്തെ ഡെക്കിലും ഫുള്ളാണ്. ഈ ഒരു ഡെക്കിലാണ് ആൾ കുറവ്.
നമ്മളുടെ അപ്പുറത്താണ്. ഇവിടെ ഇവിടെ വന്ന് ഇരുന്നത് ആളില്ലാത്തതുകൊണ്ട് ടീറ്റിനോട് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. ഇത് ചായ കോഫീൻ്റെ ഫീഡ്ബാക്ക്. ഓക്കെ, അപ്പോൾ നമുക്കൊരു ഫീഡ്ബാക്കിന് തന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പാസഞ്ചർ ഒപ്പീനിയൻ കാർഡ് കാറ്ററിംഗ് സർവീസ് IRCTCൻ്റെ ആണ്. അതായത് നമ്മളിപ്പോൾ കുടിച്ച ടീ കോഫില്ലേ, അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് ഫോമാണിത്. സംഭവം ഉഷാറായി. അതായത് ഫുഡൊന്നും കഴിച്ചില്ല, ജസ്റ്റ് ഒരു കോഫി ചായ ഇല്ലേ, അതിന് വേണ്ടി മാത്രമുള്ളൊരു ഫീഡ്ബാക്കിംഗ് ഫോമാണിത്. അങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? നമ്മൾ ഡീറ്റെയിൽസ് എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ എക്സലൻറ്റും ഒരു വെരി ഗുഡും ഉണ്ട്. എന്തായാലും കുഴപ്പമില്ലാത്ത സംഭവമായിരുന്നു. അത് നല്ലൊരു കാര്യമല്ലേ? അപ്പോൾ പുറത്ത് വ്യൂ നോക്കിയേ, ഒരു പുഴയാണ് കാണുന്നത്. കാണണ്ട, കാണിച്ചില്ലേ? ഒരു പുഴയാണ് കാണുന്നത്. അതായത് വറ്റി വരണ്ട പുഴ. വറ്റി വരാൻ ചെറുതായിട്ട് ഇവിടൊക്കെ വെള്ളമുള്ളൂ. നല്ല വലുപ്പമുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അടുത്തൊരു സ്റ്റോപ്പ് എത്താനായിട്ടുണ്ട്. അതായത് 1 മണിക്കൂർ ആവാനായി രണ്ടാമത്തെ സ്റ്റോപ്പിൻ്റെ അവിടുന്ന്. ഒരു മണിക്കൂർ ഗ്യാപ്പ് ഇട്ടെന്നാണ് തോന്നുന്നത് ഒരു സ്റ്റോപ്പ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ട്. ഇടയ്ക്കൊന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ മാതിരി തന്നെ അടുത്ത സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്, കാട്ട്പാടി സ്റ്റേഷൻ. അതായത് അത് 1 മണിക്കൂർ ആയപ്പോഴാണ് ആ സ്റ്റേഷനിലെത്തിയത്. അതായത് അത് അടിപൊളി സെറ്റപ്പാണ്. എല്ലായിടത്തും സ്റ്റോപ്പ് കൊടുക്കാതെ സൂപ്പറല്ലേ? അപ്പോൾ ഇനി അടുത്ത സ്റ്റേഷനിൽ എപ്പോൾ എത്താവോ? ഞാൻ ഇതിൽ വേരിസ് മൈ ട്രെയിനിൽ നോക്കിയെന്നു. അപ്പോൾ ടൈം 10:30 മണിയായി. ഇപ്പം നമ്മൾ ജോലാർപേട്ട ജംഗ്ഷൻ എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ കൊപ്പം എന്ന റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അതായത് ആന്ധ്രാപ്രദേശിലൂടെ നമ്മൾ കടന്നുകൊണ്ട്. ഈ കൊപ്പം എന്ന് പറഞ്ഞാൽ ആന്ധ്രാപ്രദേശിലെ ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ജസ്റ്റ് പാസ് ചെയ്യുള്ളൂ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ കർണാടക സ്റ്റേറ്റ്. അപ്പോൾ നമ്മൾ കൊപ്പത്തെത്തി നമ്മൾ അവിടുത്തെ വിഷ്വൽസും കാണാം. ഈ ജോലാർപേട്ട ജംഗ്ഷൻ പറഞ്ഞാൽ അത്യാവശ്യം ഒരു കുഴപ്പമില്ലാത്തൊരു സ്റ്റേഷനാണ്. വലിയ സ്റ്റേഷനൊന്നുമല്ല, എന്നാലും ഒരു 3-4 ട്രാക്കൊക്കെ ഉണ്ട്. ഇപ്പം നമ്മളെവിടെയെന്ന് അറിയാമോ? കുപ്വാര റെയിൽവേ സ്റ്റേഷനിലാണ്. അതായത് ആന്ധ്രാപ്രദേശിലൂടെ നമ്മൾ ജസ്റ്റ് പാസ് ചെയ്യും. അവിടുത്തെ ഒരു സ്റ്റേഷനാണ്. നമ്മൾ ചെന്നൈയിൽ നിന്ന് വന്നു, തമിഴ്നാട് സ്റ്റേറ്റിൽ നിന്ന് വന്നു, ഇപ്പോൾ ആന്ധ്ര എത്തി. ഇനി അടുത്ത് ബാംഗ്ലൂർക്കാണ്. ഇനി ഇവിടുന്ന് ഒരു 2 സ്റ്റേഷൻ കഴിഞ്ഞാൽ ബാംഗ്ലൂർ സ്റ്റേഷൻ ബോർഡറിൻ്റെ അവിടെ എത്തി. ഈ കുപ്പം എന്ന് പറഞ്ഞത് വലിയ സ്റ്റേഷനൊന്നുമല്ല, ജസ്റ്റ് ചെറിയൊരു സ്റ്റേഷനാണ്. അപ്പോൾ ഇവിടുന്ന് ട്രെയിന് 1 മിനിറ്റേ സ്റ്റോപ്പുള്ളൂ. ട്രെയിൻ എടുക്കാനായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ബംഗാരപ്പെട്ട് ജംഗ്ഷൻ എന്നുള്ള റെയിൽവേ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. അതായത് കർണാടക സ്റ്റേറ്റിലെ ആദ്യത്തെ, അത് ഇവിടുന്നാണ് പോകുന്ന ഫസ്റ്റ് റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടുന്ന് 2 സ്റ്റോപ്പേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ KSR ബാംഗ്ലൂർ എത്തും. പന്ത്രണ്ട് 40 ആയപ്പോഴാണ് ഇവിടെ കേർപുരം എത്തിയത്. അതായത് കൃഷ്ണരാജപുരം. ഇവിടുന്ന് ഒരു സ്റ്റോപ്പും പാടുള്ളൂ. ആ സ്റ്റോപ്പും പാടെ കഴിഞ്ഞാൽ നമ്മൾ നേരെ ARS ബാംഗ്ലൂർ സിറ്റി റെയിൽവേ സ്റ്റേഷൻ. അതവിടെയാണ് നമ്മുടെ ട്രെയിനിൻ്റെ എൻഡ്. ഇവിടെ കുറേ ആൾക്കാർ ഇറങ്ങിയിട്ട് നമ്മളെ കേർപുരത്ത് കുറേ ആളുകൾ ഇറങ്ങി. ഒരു മെയിൻ സ്റ്റേഷനാണിത് കേർപുരം. അപ്പോൾ നമ്മൾ ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കോച്ച് ഒന്നും ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്നത് അതാ ലോവർ ഡെക്കിലാണ്, ഏറ്റവും താഴത്തെ ഡെക്കിലാണ്. അവിടുത്തെ ചെയറും കാര്യങ്ങളും ഇതാണ്. അടിപൊളി കസാര കേട്ടോ. അതായത് സോഫ കുഷനുള്ള സാധനമാണ്. നമുക്ക് അടുത്ത് കാണാം. ഈ കാണുന്നത് പ്ലാറ്റ്ഫോമില്ലേ, പ്ലാറ്റ്ഫോമിന് ഒരേ ലെവലുള്ള ആ ഒരു ഹൈറ്റിലുള്ള സംഭവമാണ്. ഇത് മേലൊക്കെ ഉണ്ട്. നേരെ ഇങ്ങോട്ട് വന്നാൽ ഇതാണ് അപ്പർ ഡെക്ക്, ഏറ്റവും മുകളിലെ ഡെക്ക്. അതാണ് അപ്പർ ഡെക്ക്. അപ്പം 3 സ്റ്റേജിലായിട്ട് വരുന്നത്. ലോവർ ഡെക്ക്, പിന്നെ നോർമൽ ഡെക്ക്, പിന്നെ അപ്പർ ഡെക്ക്. അപ്പം എങ്ങനെയുണ്ട്? നമുക്ക് പുറത്തിറങ്ങിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം നമ്മൾ എക്സിറ്റിംഗ് നടക്കണം. ഇവിടുന്ന് കുറച്ച് നമ്മൾ ഇറങ്ങിയത് ഇപ്പോൾ 7ാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ അവിടെ ഇറങ്ങിയത്. നമ്മൾ പുറത്ത് പോയി
ഫ്രണ്ടിലത്തെ വ്യൂ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ അല്ലേ? നമ്മുടെ ഡബിൾ ഡെക്കർ. അപ്പോൾ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇനി വണ്ടീസ് നമ്മൾ ബാംഗ്ലൂർ ഉണ്ടാവും, ബാംഗ്ലൂർ ഒന്ന് കറങ്ങിയിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. അതുവരെക്കും ബൈ.